റേഡിയോ രംഗ് ശ്രോതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് June 19 വായനാ ദിനം. എല്ലാവരും ഈ ഭൂമിയുടെ ഒരു ഭാഗമാണ്. നാം എത്രമാത്രം ഈ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലേ? എല്ലാ പിണക്കങ്ങളെയും പരിഭവങ്ങളെയും മറക്കാനും ഇണക്കങ്ങളെ ചേർത്ത് പിടിക്കാനും ഊർജസ്വലരായി മാറാനും ഒക്കെ വായന ഏറെ ഉപകരിക്കുന്നു. ഒരു വിധത്തിൽ നാം എല്ലാവരും മികച്ച രചയിതാക്കൾ തന്നെയാണ്. നാം വന്ന വഴികളിലെ അനുഭവങ്ങളിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ മികച്ച ഒരു വായന അനുഭവം നേടാൻ നമുക്ക് സാധിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് ചുറ്റുമുള്ളതിനെ മുഴുവൻ അറിയാൻ നാം ശ്രമിക്കുമ്പോഴാണ് നാം ഒക്കെ മികച്ച വായനക്കാരനും വായനക്കാരിയും ഒക്കെയായി മാറുന്നത്. നമ്മുടെ ചുറ്റുപാടുകളെ വായിക്കാൻ നമുക്ക് കഴിയണം. നാം കാണേണ്ട സ്വപ്നങ്ങൾ നമ്മുടെ വായന തരുന്ന നല്ല അനുഭവങ്ങളാകണം. ആ സ്വപ്നങ്ങളാകണം നാളത്തെ നമ്മുടെ ജീവിത വിജയങ്ങളായി മാറേണ്ടത്. നമുക്ക് ചുറ്റും പിടയുന്ന അനേകായിരം ഹൃദയങ്ങളെ നാം കാണുമ്പോഴാണ് അത് മനസ്സറിഞ്ഞ വായനയായി മാറുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന ഒരു ആത്മസന്തോഷമുണ്ട്. അതുപോലെ സങ്കടപ്പെടുന്നവരെ ചേർത്ത് നിർത്തി നാം നൽകുന്ന ആശ്വാസവാക്കും സ്പർശവും ഒക്കെ വലിയ വായന നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. എല്ലായിടങ്ങളിലും ജയിക്കാൻ മാത്രമല്ല, തോൽക്കേണ്ടയിടത്ത് തോറ്റുകൊടുക്കാനും നാം തയ്യാറാകേണ്ടതുണ്ട്. ഓരോ വായനയും ഓരോ മനുഷ്യൻ്റെയും അവർക്ക് ചുറ്റുമുള്ളവരുടെയും ആത്മസംഘർഷങ്ങളുടെ അനുഭവങ്ങളാണ്. ജോർജ് RR മാർട്ടിൻ പറയുന്ന വാക്കുകൾ കേട്ടിട്ടില്ലേ? വായനക്കാരൻ മരണത്തിന് മുൻപ് അനേകായിരം ജീവിതങ്ങൾ ജീവിച്ചു തീർക്കുന്നു, എന്നാൽ ഒന്നും വായിക്കാത്തവൻ ഒരൊറ്റ ജീവിതം മാത്രം ജീവിക്കുന്നു. വായന ഉദാത്തമായ പുത്തൻ അനുഭവത്തിൻ്റെ പുതിയ ഉണർവ് സമ്മാനിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ശുഭദിന ആശംസകൾക്കൊപ്പം വായനാദിന ആശംസകൾ.